ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്നാണ്. സോ ദ ടേം എൻവിറോൺമെൻറ്റ് റെഫേഴ്സ് ടു ദ ടോട്ടാലിറ്റി ഓഫ് ഓൾ ദ ഫാക്ടേഴ്സ് വിച്ച് ഈസ് എക്സ്റ്റേണൽ ടു ആൻഡ് ബിയോണ്ട് ദ കൺട്രോൾ ഓഫ് ഇൻഡിവിജ്വൽ ബിസിനസ് എൻ്റർപ്രൈസ് ആൻഡ് ദെയർ മാനേജ്മെൻറ്റ്. അഥവാ ഇൻഡിവിജ്വലിൻ്റെയോ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെയോ അവരുടെ മാനേജ്മെൻറ്റിൻ്റെയോ കൺട്രോളിലല്ലാത്ത എക്സ്റ്റേണൽ ഫാക്ടേഴ്സാണ്, അതായത് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, നമ്മുടെ എൻ്റർപ്രൈസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് എൻവിറോൺമെൻറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ദ എൻവിറോൺമെൻറ്റ് ഓഫ് എ ബിസിനസ് കൺസിസ്റ്റ് ഓഫ് ഓൾ ദോസ് എക്സ്റ്റേണൽ തിങ്സ് ടു വിച്ച് ഇറ്റ് ഈസ് എക്സ്പോസ്ഡ് ആൻഡ് ബൈ വിച്ച് ഇറ്റ് മേ ബി ഇൻഫ്ലുവൻസ്ഡ് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി. അഥവാ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ നമ്മുടെ ബിസിനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എൻവിറോൺമെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഭാഗമാണ് ബേസിക് പ്രൊപ്പോസിഷൻസ് എന്തൊക്കെയാണെന്നുള്ളത്. സോ അതിൽ വരുന്നത് ബേസിക് പ്രൊപ്പോസിഷൻ ആയിട്ട് വരുന്നത് 3 കാര്യങ്ങളാണ് വരുന്നത്. അതിൽ 3 പ്രൊപ്പോസിഷൻസാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത് എന്ന് പറയുന്നത് ബിസിനസ് ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി. ആൻഡ് രണ്ടാമത്തത് എ ബിസിനസ് ഫേം ഈസ് എ എക്കണോമിക് യൂണിറ്റ്. മൂന്നാമതായി വരുന്നത് ബിസിനസ് ഡിസിഷൻ മേക്കിംഗ് ഈസ് എ എക്കണോമിക് പ്രോസസ്. സോ ഫസ്റ്റ് വരുന്നത് ബിസിനസ് ഈസ് എ എക്കണോമിക് ആക്ടിവിറ്റി. അഥവാ ബിസിനസ് an economic activity involves the task of adjusting the means to the ends or the ends of the means. അഥവാ അഡ്ജസ്റ്റിംഗ് ദ മീൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന റിസോഴ്സിനെ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻഡ് ഓഫ് ദ റിസോഴ്സിനെ അഡ്ജസ്റ്റ് ചെയ്യുക. അതാണ് എക്കണോമിക് ആക്ടിവിറ്റി എന്നത്. എക്കണോമിക് ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യുന്ന കാര്യമാണ്. ആൻഡ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എക്കണോമിക് ആക്ടിവിറ്റി മേ അസ്യൂം ഡിഫറെൻറ്റ് ഫോംസ് സച്ച് ആസ് കൺസംഷൻ, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് എക്സ്ചേഞ്ച്. സോ ഒരു എക്കണോമിക് ആക്ടിവിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കൺസംഷനോ അല്ലെങ്കിൽ പ്രൊഡക്ഷനോ ഡിസ്ട്രിബ്യൂഷനോ എക്സ്ചേഞ്ചോ ആവാം. ഇതിലേത് വേണമെങ്കിലും ആവാം. സോ അപ്പോൾ ഇത് പ്രധാനമായിട്ടും ആ ഒരു സ്ട്രക്ചർ ആൻഡ് സൈസ്, ആ ഒരു ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ സൈസൊക്കെ ബേസ് ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ബിസിനസ് ഡിസിഷൻ മേക്കിംഗ് ഈസ് ആൻ എക്കണോമിക് പ്രോസസ്സ്. സോ ഇതൊരു ഇറ്റ് ഇൻവോൾവ്സ് മേക്കിംഗ് എ ചോയ്സ് ഫ്രം എ സെറ്റ് ഓഫ് ആൾട്ടർനേറ്റീവ് കോഴ്സ് ഓഫ് ആക്ഷൻസ്. അഥവാ സെറ്റ് ഓഫ് ആൾട്ടർനേറ്റീവ് കോഴ്സ് ഓഫ് ആക്ഷൻസ് ഒരു ചോയ്സിന് സെലക്ട് ചെയ്യുക എന്നതുകൊണ്ടും ഇത് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രൊപ്പോസിഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഇത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണ്, ഒപ്റ്റിമം അലോക്കേഷൻ ഓഫ് റിസോഴ്സസ് ആണ്. അതായത് മാക്സിമം ഈ ഒരു യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ആണ്. ബിക്കോസ് ദ റിസോഴ്സസ് ആർ ലിമിറ്റഡ് ഇൻ സപ്ലൈ ആൻഡ് മോസ്റ്റ് റിസോഴ്സസ് ഹാവ് ആൾട്ടർനേറ്റീവ് യൂസസ്. എന്തുകൊണ്ടാണ്, അതായത് റിസോഴ്സസ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ എല്ലാ ഈ ഒരു റിസോഴ്സസിനും ആൾട്ടർനേറ്റീവ് യൂസസും ഉണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നേച്ചർ ആൻഡ് സ്കോപ്പാണ്. സോ നേച്ചറായിട്ട് വരുന്നത് ഫസ്റ്റ് നേച്ചർ ഓഫ് ബിസിനസ് എൻവിറോൺമെൻറ്റിൽ ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഡൈനാമിക്കാണ്. അതായത് ഇത് ഡൈനാമിക്കാണ്, ഫ്ലെക്സിബിളാണ്, ഹൈലി ഫ്ലെക്സിബിളാണ്. ഇത് ചേഞ്ച് വന്നുകൊണ്ടേയിരിക്കും, ഇൻറ്റേർണലോ എക്സ്റ്റേണലോ ആവട്ടെ ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. ഫോർ എക്സാമ്പിൾ ചേഞ്ചിങ് കസ്റ്റമർ പ്രിഫറൻസ് ചേഞ്ച് ആവുന്നതിനനുസരിച്ച് ഇതിൽ ചേഞ്ചസ് വരാം. അതുപോലെ ന്യൂ കോമ്പറ്റേറ്റേഴ്സ് എൻ്ററിങ് ഇൻ ടു മാർക്കറ്റ്, നോവൽ ടെക്നോളജി, ന്യൂ മാർക്കറ്റിംഗ് ചാനൽസ്, ന്യൂ ഗവൺമെൻറ് പോളിസീസ് ആൻഡ് ചേഞ്ചിങ് ഡെമോഗ്രഫി. ഇതാണ് ഡൈനാമിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് അടുത്തതായിട്ട് വരുന്നത് അൺസർട്ടൈൻ ആണ്. സോ അൺസർട്ടൈൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇറ്റ് ഈസ് എ വെരി ഡിഫിക്കൽട്ട് ടു പ്രിസ്യൂം with any degree of certainty about the factor influencing the business environment because they continue to fluctuate very quickly. അഥവാ ഇതിൻ്റെ ഡിഗ്രി ഓഫ് സെർട്ടനിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രിസ്യൂം ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, കാരണം ഇത് കണ്ടിന്യൂസ്ലി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഫ്ലക്ച്വേറ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്. സോ അതാണ് രണ്ടാമതായി വരുന്നത്. സോ ഫസ്റ്റായി വരുന്നത് ഡൈനാമിക് ആണ്, രണ്ടാമത്തേത് അൺസർട്ടൈൻ ആണ്, മൂന്നാമതായി വരുന്നത് കോംപ്ലക്സ് ആണ്. സോ കോംപ്ലക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ദ ബിസിനസ് എൻവയോൺമെൻറ്റ് ഈസ് എ കോംപ്ലക്സ് ആസ് ഇറ്റ് കണ്ടിന്യൂസ്ലി എക്സ്പോസ്ഡ് ടു അൺസർട്ടൈൻ ചലഞ്ചസ് സച്ച് ആസ് ടെക്നോളജിക്കൽ ഡിസ്ട്രപ്ഷൻസ്, ഗ്ലോബൽ കോമ്പറ്റീഷൻസ്, ലീഡർഷിപ്പ് ചേഞ്ച്, ഷിഫ്റ്റിംഗ് എക്കണോമിക്, സോഷ്യൽ ആൻഡ് റെഗുലേറ്ററി കണ്ടീഷൻസ്. സോ അതായത് കോംപ്ലക്സ് ആണ് ഇത്. എങ്ങനെയാണ് കോംപ്ലക്സ് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ അൺസർട്ടൈനുള്ള ചലഞ്ചസ് എപ്പോൾ വേണമെങ്കിലും എക്സ്പോസ് ആവാം. അൺസർട്ടൈൻ ആയിട്ടുള്ള ചലഞ്ചസ് എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ടെക്നോളജിക്കൽ ഡിസ്ട്രപ്ഷൻസ്, ഗ്ലോബൽ കൺസപ്ഷൻസ്, ഗ്ലോബൽ കോമ്പറ്റീഷൻ, ലീഡർഷിപ്പ് ചേഞ്ച്, ഷിഫ്റ്റിംഗ് എക്കണോമിക് സോഷ്യൽ ആൻഡ് റെഗുലേറ്ററി കണ്ടീഷൻസ്. സോ ഇതാണ് കോംപ്ലക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമതായി വരുന്നത് റിലേറ്റിവിറ്റിയാണ്. റിലേറ്റിവിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദ ബിസിനസ് എൻവയോൺമെൻറ്റ് ഈസ് അസോസിയേറ്റഡ് വിത്ത് സൊസൈറ്റിയൽ നോംസ് ആൻഡ് ലോക്കൽ കണ്ടീഷൻസ് ആൻഡ് this is the reason why the business environment varies from country to country, region to region, which makes it more complex. So ഇതെന്താണ്, റിലേറ്റീവ് ആണ്. അതാണ് മറ്റൊരു നേച്ചർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയി വരുന്നത് ഇൻ്റർ റിലേഷൻ ആണ്. സോ ഓൾ ദ ഫാക്ടേഴ്സ് ആൻഡ് ഫോഴ്സസ് ഓഫ് ബിസിനസ് എൻവയോൺമെൻറ്റ്
ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ. അഥവാ ഈ ഒരു ബിസിനസ് എൻവിറോൺമെൻറ്റ് എല്ലാ ഫാക്ടേഴ്സും പരസ്പരം റിലേറ്റഡ് ആണ്. സോ ഫോർ എക്സാമ്പിളായി നമ്മൾ പറയുകയാണെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടീസിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മോണിറ്ററി, അതായത് പുതിയൊരു പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മോണിറ്ററി പോളിസി, ഫിസിക്കൽ പോളിസി, ഗവൺമെൻറ് റൂൾസ്, മാർക്കറ്റ് കണ്ടീഷൻസ്, ടെക്നോളജി എക്സെട്ര അങ്ങനത്തിലൊക്കെ ചേഞ്ചസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ ഇത് പരസ്പരം ഇൻ്റർ റിലേറ്റഡ് ആണ്. സോ നമ്മൾ 5 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പഠിച്ചത്. ഡൈനാമിക് ആണ്, പിന്നെ അൺസർട്ടൈൻ, കോംപ്ലക്സ്, റിലേറ്റിവിറ്റി, ഇൻ്റർ റിലേഷൻ. നെക്സ്റ്റായി വരുന്നത് സ്കോപ്പ് ഓഫ് ബിസിനസ് എൻവിറോൺമെൻ്റ് ആണ്. ഇതിൽ പ്രധാനമായിട്ടും 4 എണ്ണമാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റായി വരുന്നത് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേർണൽ എൻവിറോൺമെൻറ്റ്, രണ്ടാമതായി വരുന്നത് മൈക്രോ എൻവിറോൺമെൻറ്റ് ആൻഡ് മാക്രോ എൻവിറോൺമെൻറ്റ്, മൂന്നാമതായി വരുന്നത് കൺട്രോളബിൾ ആൻഡ് അൺകൺട്രോളബിൾ എൻവിറോൺമെൻറ്റ്, നാലാമതായി വരുന്നത് സ്പെസിഫിക് ആൻഡ് ജനറൽ എൻവിറോൺമെൻറ്റ്. സോ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേർണൽ എൻവിറോൺമെൻറ്റ് നമുക്ക് ആ പേര് കേട്ടാൽ തന്നെ മനസ്സിലാവും. അതായത് ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് മീൻസ് ദോസ് ഫാക്ടേഴ്സ് ദാറ്റ് ആർ വിത്തിൻ ദ ഓർഗനൈസേഷൻ ആൻഡ് ഇൻഫ്ലുവൻസ് ദ സ്ട്രെങ്ത് ഓർ വീക്ക്നെസ് ഓഫ് ദ ബിസിനസ്. അഥവാ ഓർഗനൈസേഷൻ്റെ അകത്തുള്ള ഫാക്ടേഴ്സ്, അതിനെ ഓർഗനൈസേഷനെ എഫക്റ്റ് ചെയ്യുന്ന ഓർഗനൈസേഷന് അകത്തുള്ള ഫാക്ടേഴ്സാണ്. എക്സാമ്പിളായി പറയുകയാണെങ്കിൽ റോ മെറ്റീരിയൽസ് ആവാം, ഇൻഎഫിഷ്യൻറ്റ് ഹ്യൂമൻ റിസോഴ്സ് ആവാം. ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് ഓർഗനൈസേഷന് അകത്തുള്ളൊരു ഫാക്ടറാണ്. സോ ആ ഒരു ഫാക്ടറിൽ എന്തെങ്കിലും ആ ഒരു ഫാക്ടർ ഈ ഒരു ബിസിനസ് എൻവിറോൺമെൻറ്റിനെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. സോ അതാണ് ഇൻറ്റേർണലായിട്ട് വരുന്നത്. നെക്സ്റ്റ് എക്സ്റ്റേർണൽ എൻവിറോൺമെൻറ്റ് മീൻസ് ദോസ് ഫാക്ടേഴ്സ് വിച്ച് ആർ ബിയോണ്ട് ദ കൺട്രോൾ ഓഫ് ബിസിനസ് ആൻഡ് ഔട്ട്സൈഡ് ഓഫ് ദ ഓർഗനൈസേഷൻ. അതായത് മറ്റേത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, ഇൻറ്റേർണൽ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷേ എക്സ്റ്റേർണൽ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ഓർഗനൈസേഷന് പുറത്താണ്, ഔട്ട്സൈഡ് ഓഫ് ദ ഓർഗനൈസേഷനാണ് വരുന്നത്. എക്സാമ്പിളായിട്ട് പറയുന്നത് ചേഞ്ചിങ് പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് കണ്ടീഷൻസ്, ടെക്നോളജിക്കൽ ചേഞ്ചസ്. ഓക്കെ, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് മൈക്രോ എൻവിറോൺമെൻറ്റും മാക്രോ എൻവിറോൺമെൻറ്റും ആണ്. ഇതും നമുക്ക് ഇൻറ്റേർണലും എക്സ്റ്റേർണലായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റായിട്ടൊരു ഇമ്പാക്റ്റാണ് ബിസിനസ് ആക്ടിവിറ്റിയിൽ ഉണ്ടാക്കുന്നത്. ആൻഡ് മാക്രോ ആണെങ്കിൽ അത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് അത് ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ആൻഡ് ഇറ്റ്സ് അൺകൺട്രോളബിൾ ആണത്. മൈക്രോ കൺട്രോളബിൾ ആണ്, മാക്രോ അൺകൺട്രോളബിൾ ആണ്. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺട്രോളബിൾ ആൻഡ് അൺകൺട്രോളബിൾ ആണ്. അത് നമുക്കതിൻ്റെ പേരിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓൾ ദോസ് ഫാക്ടേഴ്സ് വിച്ച് ആർ ഗവേൺഡ് ബൈ ബിസിനസ് കം അണ്ടർ എ കൺട്രോളബിൾ എൻവിറോൺമെൻറ്റ്. അതായത് ബിസിനസ് ഗവേൺ ചെയ്തിട്ടുള്ള ഫാക്ടേഴ്സ് അത് കൺട്രോളബിൾ ആണ്. അതാണ് കൺട്രോളബിൾ എൻവിറോൺമെൻറ്റിൽ വരുന്നത്. അൺകൺട്രോളബിൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം അത് എക്സ്റ്റേർണൽ ഫാക്ടേഴ്സാണ്. ഇപ്പോൾ നമ്മൾ കൺട്രോളബിൾ നമുക്ക് മെൻ മെറ്റീരിയൽ മെഷീൻസ് എക്സാമ്പിളായി എടുക്കാം. അൺകൺട്രോളബിളിനാണെങ്കിൽ ഗ്ലോബൽ ടെക്നോളജിക്കൽ, ലീഗൽ ആൻഡ് നേച്ചറൽ ചേഞ്ചസ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് സ്പെസിഫിക് ആൻഡ് ജനറൽ എൻവിറോൺമെൻറ്റ് ആണ്. സ്പെസിഫിക് എൻവിറോൺമെൻറ്റ് റെഫേഴ്സ് ടു ദ എക്സ്റ്റേർണൽ ഫോഴ്സസ് ദാറ്റ് ഡയറക്ട്ലി ഇൻഫ്ലുവൻസ് ബിസിനസ് എൻ്റർപ്രൈസസ്. സോ അതായത് സ്പെസിഫിക് ആണെങ്കിലും ജനറൽ ആണെങ്കിലും രണ്ടും എന്താണ്, എക്സ്റ്റേർണൽ ഫാക്ടേഴ്സാണ്. പക്ഷേ അത് സ്പെസിഫിക് ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, പക്ഷേ ജനറൽ ആണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.